ടെൻഷൻ എടുപ്പിക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാ. പോലീസ് കസ്റ്റഡിയിൽ പാർവതിയെ കണ്ട വിശാലേട്ടൻ ഉറപ്പായും ടെൻഷനാവും. ഒറ്റയ്ക്ക് വിടാൻ പാടില്ലായിരുന്നു. എന്താ ഇപ്പൊ ചെയ്യ? പല്ലവിയാണല്ലോ, കൂട്ടുകാരുടെ ഫോൺ എപ്പോഴും ഇവളുടെ കയ്യിൽ തന്നെയാണോ? എടുത്തില്ലെങ്കിൽ വിളിച്ച് ശല്യം ചെയ്തോണ്ടേയിരിക്കും. ഹലോ, ഹലോ വിപിൻ സാറേ, ഇത് ഞാനാ പല്ലവി. ഞാനൊരു സംശയം ചോദിക്കാൻ വിളിച്ചതാ. സംശയം ചോദിക്കാനോ? നിനക്ക് സംശയം ചോദിക്കാൻ അവിടെ ആരും കിട്ടിയില്ലേ? ഇംഗ്ലീഷാ. ഈ പട്ടിക്കാട്ടില് ഇംഗ്ലീഷ് അറിയാവുന്ന ആരാ ഉള്ളത്? ശരി ശരി, ചോദിക്ക്. ഈ വണ്ണെന്ന് പറഞ്ഞ എന്താ? ഇതുപോലും അറിയില്ല നിനക്ക്? സ്കൂളിന്റെ ഏരിയ പോലും പോയിട്ടില്ലേ? ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുമ്പോ മറു ചോദ്യം ഇങ്ങോട്ട് ചോദിക്കാതെ ഉത്തരം പറ സാറേ. വണ്ണെന്ന് പറഞ്ഞാ ഒന്ന്. അപ്പോ ഫോർ എന്ന് പറഞ്ഞാലോ? ഫോർ എന്ന് പറഞ്ഞാ നാല്. ത്രീ എന്ന് പറഞ്ഞാ മൂന്ന്. അപ്പോ വൺ ഫോർ ത്രീ എന്ന് പറഞ്ഞാലോ? പറ വിപിൻ സാറേ, വൺ ഫോർ ത്രീ എന്ന് പറഞ്ഞാൽ എന്താ? നീ പോയി നിന്റെ മുത്തച്ഛനോട് എങ്ങനെ ചോദിക്ക. മുത്തശ്ശൻ അറിയില്ല. മുത്തശ്ശന് നാമം ജപിക്കാനും പൂജ ചെയ്യാനും മാത്രമേ അറിയൂ. ഞാൻ കുറച്ച് തിരക്കില്ല, പിന്നെ വിളിക്കാം. ഐ ലവ് യു. എന്താ? അല്ല, ഐ ലവ് യു എന്നാണോ അതിന്റെ അർത്ഥം? സുരഭി പറഞ്ഞതാ. സുരഭിക്ക് ഒരാളോട് ലവ് ഉണ്ട്. പൊടി വേണ്ട, അതിനും പറയാതെ. അല്ല, അതെന്തിനാ എന്നോട് പറയുന്നത്? അവള് എന്നോട് ചോദിക്കാ, എടി പല്ലവി, നിനക്ക് ലവ് ഒന്നും ഇല്ലേന്ന്. വിപിൻ സാറിന് ലവ് ഉണ്ടോ? ഉണ്ട്. അയ്യോ, ഉണ്ടോ? ആരോട്? നിന്റെ അമ്മൂമ്മയോട്. വിപിൻ സാറ് ചൂടാവുമ്പോ ശബ്ദം കേൾക്കാൻ നല്ല രസാ. വിപിൻ സാറേ, എനിക്ക് ചേച്ചിയോടൊന്ന് സംസാരിക്കണം. ചേച്ചിക്ക് ആ ഫോണൊന്ന് കൊടുക്കൂ. ഇവളോട് ഇപ്പൊ എന്താ പറയാ? പാർവതി പോലീസ് കൊണ്ടുപോയി എന്ന് പറഞ്ഞ അവളത് മുത്തച്ഛനോടും അമ്മയോടും പറയും. കരച്ചിലും പിഴിച്ചിലും ബഹളവും. വിപിൻ സാറേ, കേൾക്കുന്നില്ലേ? ചേച്ചിക്ക് ഒന്ന് ഫോൺ കൊടുക്കൂ. ചേച്ചി ഇവിടെ ഇല്ല. വീട്ടിലില്ലേ? എവിടെ പോയതാ? എന്താ ഇപ്പൊ ഇവളോട് പറയാ? പാർവതി ക്ഷേത്രത്തിൽ പോയിരിക്ക. ആണോ? ക്ഷേത്രത്തിൽ നിന്ന് വന്നാ എന്നെ ഒന്ന് വിളിക്കാൻ പറയൂ. സുരഭിയുടെ ഫോണിലേക്ക് വിളിച്ചാ മതി. അല്ല, അത് പിന്നെ പാർവതി ഇന്ന് വരില്ല. ഇന്ന് വരില്ലേ? അതെന്താ? അല്ല, എന്തോ ഒരു പ്രത്യേക പൂജ കഴിപ്പിക്കാൻ പോയതാ. വലിയ പൂജയാ, അത് തീരാൻ കുറച്ച് ദിവസം എടുക്കും. വരുമ്പോ ഞാൻ വിളിക്കാൻ പറയാം. വിപിൻ സാറേ, വിപിൻ സാറേ, ഫോൺ വെച്ചു. നിനക്ക് ശരിക്കും അയാളോട് ലവ് ആണോ? കോടീശ്വരനാ, കോടീശ്വരൻ. പാർവതി, എന്തിനാ കരയുന്നത്? ഡി, അവൾ ആരോടാ സംസാരിക്കുന്നത്? പോലീസുകാര് പറഞ്ഞത് സത്യം തന്നെയാ. അവക്ക് മയക്കുമരുന്ന് കിട്ടാത്തതിന്റെയാ. ഇത്രയും സങ്കടപ്പെട്ട് ദേവമ്മയെ ഞാൻ മുന്നേ കണ്ടിട്ടേയില്ല. വിശാൽ സാറ് ആശുപത്രിയിലായതിന്റെ സങ്കടമാണോ? പേടിക്കാനൊന്നുമില്ല ദേവമ്മ, വിശാൽ സാറ് ഇപ്പൊ ആശുപത്രിയിലല്ല.
വിപിന്റെ കൂടെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയ ദേവമ്മയ്ക്ക് വിശൽ സാറിനെ കാണാലോ. എന്നിട്ടും ദേവമ്മ കരയാണല്ലോ. അയാള് വിശൽ സാറിനെ വെടിവെക്കുമെന്ന് പേടിച്ചിട്ടാണോ? പേടിക്കണ്ട ദേവമ്മേ, ഇത്രയും ആപത്തുകളിൽ നിന്നും വിശാൽ സാറിനെ ഞാൻ രക്ഷിച്ചില്ലേ. അതുപോലെ ഈ വരാൻ പോകുന്ന ആപത്തിൽ നിന്നും ഇനിയും വിശാൽ സാറിനെ ഞാൻ രക്ഷിക്കും. എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഉദയനൂരമ്മ എനിക്കൊരു വഴി കാണിച്ചു തരും. ദേവമ്മ പേടിക്കണ്ട, വിശാൽ നിന്റെ ഭർത്താവ്. വിശാലിനെ നീ എങ്ങനെയും രക്ഷിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ മോളെ, എന്റെ ഭർത്താവിനെ ആര് രക്ഷിക്കും? ദേവമ്മ, അദ്ദേഹത്തിന് വലിയൊരു ആപത്ത് വരാൻ പോവാ മോളെ. എല്ലാ കടമകളും തീർത്ത് ദൈവം നിശ്ചയിച്ച ആയുസെത്തും വരെ ഭൂമിയിൽ ജീവിച്ച അദ്ദേഹം എന്റെ അരികിലേക്ക് വരുന്നത് എനിക്ക് സന്തോഷം തന്നെയാ. പക്ഷേ അങ്ങനെയല്ല സംഭവിക്കാൻ പോകുന്നത്. എന്നെപ്പോലെ ദൈവം നിശ്ചയിച്ച ആയുസ് തീരും മുൻപേ ഈ ഭൂമി വിട്ടു പോകേണ്ടി വരാം. അദ്ദേഹത്തിന്റെ നേർക്ക് വലിയൊരു ആപത്ത് വരാനിരിക്കുക. പേടിക്കണ്ട ദേവമ്മ, എന്റെ അച്ഛൻ പോയതിനു ശേഷം ഞാൻ അത്രയും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും അച്ഛ എന്ന് വിളിച്ചത് അദ്ദേഹത്തെയോ? അച്ഛന്റെ നേർക്ക് വരുന്ന ആപത്തുകളുടെയൊക്കെ മുന്നിൽ ഞാൻ പോയി നിൽക്കും. പക്ഷേ മോളെ, നീ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല അത്. ഉദയനൂരമ്മ കൂടെ ഉള്ളപ്പോ ഞാൻ എന്തിനാ ദൈവമെ പേടിക്കുന്നത്? എന്റെ ചിത്രത്തിന് മുന്നിൽ നിന്ന് മോള് ദീപം തെളിയിക്കുന്നത് ഞാൻ കാണാറുണ്ട്. അതുപോലെ എന്റെ ഭർത്താവിന്റെ ചിത്രത്തിന് മുന്നിലും ദീപം തെളിയിക്കുന്നത് എനിക്ക് കാണേണ്ടി വരരുതെന്ന എന്റെ പ്രാർത്ഥന. ദൈവമ്മയ്ക്ക് ഞാൻ വാക്ക് തരുന്നു, ഉദയനൂരമ്മയുടെ സഹായത്തോടെ അച്ഛന്റെ നേർക്ക് വരുന്ന ആപത്തുകളെ തട്ടി നീക്കാൻ എനിക്ക് കഴിയും. ദേവമ്മയുടെ പ്രാർത്ഥന ഉണ്ടായാൽ മാത്രം മതി. നിന്റെ ഈ വാക്കുകള് എന്റെ ധൈര്യം. ദേവമ്മേ, ഇവളിത് ആരെയാണോ എന്തോ വിളിക്കുന്നത്. എന്റെ ദേവി, പാർവതിക്ക് വേദനിച്ച വിശാലിനും വേദനിക്കും, അതറിയില്ല അവർക്ക്. എന്റെ സന്തോഷത്തിന്റെ പകുതി അവൾക്ക് അവകാശപ്പെട്ടത്, അവളുടെ സന്തോഷത്തിന്റെ പകുതി എനിക്കും. സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും വിശാലും പാർവതിയും ഒരുപോലെ പങ്കിട്ടെടുക്കും. അത് ഞാൻ എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. വിശാൽ സാറിന്റെ നേർക്കും അച്ഛന്റെ നേർക്കും അപകടം വരാൻ പോകുന്നു. ആരിൽ നിന്നാണ് വിശാൽ സാറിന് അപകടം ഉണ്ടാവുകയെന്ന് എനിക്കറിയാം. പക്ഷേ ഇവളിങ്ങനെ ഒറ്റയ്ക്ക് ആരോടെ സംസാരിക്കുന്നത്? അച്ഛൻ എങ്ങനെയാ അപകടം ഉണ്ടാവുന്നതെന്ന് നോക്കാം. ദേവമ്മയ്ക്ക് പോലും അറിയില്ല.
ദൈവം എന്റെ മനക്കണ്ണിൽ കാണിച്ചു തരുന്നില്ല. പക്ഷെ രണ്ടുപേരെയും എനിക്ക് രക്ഷിച്ചേ പറ്റൂ. ഇതിൽ നിന്ന് എങ്ങനെയൊന്ന് പുറത്തു കടക്കുക? നീ എന്തായി പിറുപിറുക്കുന്നേ? ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്നു, വെറുതെ ബഹളം ഉണ്ടാക്കുന്നു. ഇനി നിന്റെ ഒച്ച പൊങ്ങിയാ, നിന്റെ ചെവിക്കല് ഞാൻ അടിച്ചു പൊളിക്കും. വേണ്ടായിരുന്നോണോ അവിടെ? കള്ളും കഞ്ചാവും ഉപയോഗിച്ച് ശീലിച്ചതിന്റെ കുഴപ്പമായത്, ഒരു ദിവസം ഉപയോഗിച്ചില്ലെങ്കിൽ ഇരിക്കപ്പുറതി ഉണ്ടാവില്ല. അയ്യോ ചേച്ചി, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ. വിശാൽ സാർ ഇവിടെ വന്നാ അപകടം ഉണ്ടാവും. വിശാൽ സാറിന്റെ അച്ഛന്റെ നേർക്കും അപകടം വരാൻ പോവാ. അത് നിനക്കെങ്ങനെ അറിയാം? അതൊക്കെ അറിയാം ചേച്ചി, അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അയാളെ വിളിച്ച് പറഞ്ഞൂടെ ഇങ്ങോട്ട് വരണ്ടാന്ന്. അതിനും ഫോൺ വേണ്ടേ ചേച്ചി? സാറന്മാര് കാണണ്ട, പെട്ടെന്ന് വിളിക്കും. എടുക്കുന്നില്ല. തിരിച്ചു വിളിക്കുകയാണെങ്കിൽ തരാം. ഇതിൽ നിന്ന് പുറത്തിറങ്ങാൻ ഒരു വഴി കാണിച്ചു തരണേ എന്റെ ഉദയനൂരമ്മ. അല്ല ഇതെന്താ വഴിതടയൽ സമരം? ലക്ഷണം കണ്ടിട്ട് തല്ലാൻ വന്ന് നിൽക്കുന്ന പോലെ ഉണ്ടല്ലോ. തല്ലണമെങ്കിൽ വേഗം തല്ലണം, അത് കഴിഞ്ഞാൽ എനിക്ക് എന്റെ വഴിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ വഴിക്കും പോവാല്ലോ. തല്ലാനല്ല, നിന്നെ തല്ലിക്കൊല്ലാനുള്ള ദേഷ്യം എനിക്കുള്ളത്. തല്ലിക്കൊല്ലാ എന്ന് പറഞ്ഞാ അത് അല്പം റിസ്ക് പിടിച്ച പണിയല്ലേ അമ്മേ? അമ്മായി അമ്മയാണെങ്കിലും എന്നെ കൊല്ലാൻ നോക്കുമ്പോ ഞാൻ കയ്യും കെട്ടി നോക്കി നിന്നേരത്തൊന്നുമില്ല. അമ്മായി അമ്മയ്ക്ക് അമ്മയുടെ സ്ഥാനമായതുകൊണ്ട് തിരിച്ചതെല്ലാം പാടില്ലെന്നൊക്കെയാ. പക്ഷേ എന്റെ ജീവൻ പോകുന്ന ഘട്ടം വന്നാ ഞാൻ ഉറപ്പായിട്ടും തല്ലും. ഞാൻ തിരിച്ച് തല്ലിയിരിക്കും. പ്രഭാവതിയെ തല്ലാനുള്ള ചങ്കുറപ്പുണ്ടോടി നിനക്ക്? ഇങ്ങനൊരു ചോദ്യത്തിന്റെ ആവശ്യം പോലും ഇല്ലമ്മ. ജാസ്മിനോട് ചോദിച്ചാലേ അടിയും ഇടിയും വെടിവെപ്പൊന്നുമില്ലാതെ എന്നെ കൊല്ലാനുള്ള വഴി പറഞ്ഞു തരും. ജാസ്മിൻ, ബൊക്കയിൽ സ്പ്രേ ചെയ്ത മരുന്നിന്റെ പേര് നീ അമ്മയ്ക്കൊന്ന് പറഞ്ഞു കൊടുത്തേക്ക്. സ്ലോ പോയിസൺ അല്ലേ, എനിക്ക് സ്ലോ ആയിട്ട് മരിച്ചാ മതി. പറഞ്ഞു കൊടുക്ക്. എന്നോടല്ല ചോദിക്കേണ്ടത്. അത് ചെയ്തയാളെ ഇപ്പൊ പോലീസിന്റെ അടിയും ഇടിയും കൊള്ളുകയായിരിക്കും. പോലീസ് സ്റ്റേഷനിൽ പോയിട്ടേ അവളോട് ചോദിക്കും. ആ മരുന്നിന്റെ പേരറിയാനേ അങ്ങ് പോലീസ് സ്റ്റേഷനിലോട്ടൊന്നും പോണ്ട. നിന്റെ ചെവിക്കല്ലിനിട്ട് നാല് പൊട്ടിച്ചാ മതി. നീ ആ മരുന്നിന്റെ പേര് മാത്രമല്ല മാനുഫാക്ചറിംഗ് ഡേറ്റും എക്സ്പയറി ഡേറ്റും ബാച്ച് നമ്പറും ഉൾപ്പെടെ നീ നിന്ന് പറയും. പക്ഷേ ഞാനത് ചെയ്യില്ല. പാർവതിയും കൊണ്ടേ വിശാൽ ബ്രോ ഇപ്പൊ ഇങ്ങ എത്തും. നിന്നെ കൊണ്ടേ ബ്രോ പറയിപ്പിച്ചോളും സകല സത്യങ്ങളും. അത് കഴിയുമ്പോ നീ ജീവനോടെ ഉണ്ടായാൽ അത് നിന്റെ ആയുസിന്റെ ബലം. പാർവതിയെ പോലീസ് അറസ്റ്റ് ചെയ്ത കാര്യം നീ എന്തിനാ വിശാലിനോട് പറഞ്ഞത്?
അവന്റെ മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ല എന്ന് നിനക്കറിയില്ലേ? പാർവതിക്ക് ഒരു പ്രശ്നം ഉണ്ടായ അത് അവളുടെ ഭർത്താവിനോടല്ലാതെ വേറെ ആരോടാ ഞാൻ പറയണ്ടേ? അമ്മ പറഞ്ഞില്ലേ വിശാൽ ബ്രോയുടെ മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ല എന്ന്? പോലീസിനെ വിളിച്ചു വരുത്തുന്നതിന് മുമ്പേ അമ്മ അത് ഓർക്കണമായിരുന്നു. പാർവതി കുഴപ്പത്തിലായ വിശാൽ ബ്രോയുടെ മനസ്സ് വേദനിക്കുമെന്ന്. അപ്പൊ തല്ലിട്ടേണ്ടത് ആർക്കാ? ആർക്കാ? അമ്മയ്ക്ക് തന്നെയാ. തൊട്ടു പോരുതവളെ. പ്രഭാവതി, കയ്യാങ്കളി വേണ്ടെന്ന് പല ആവർത്തി ഞാൻ പറഞ്ഞിട്ടുണ്ട്. പാർവതിയോട് നിങ്ങൾ നെറികേട് കാണിച്ചിട്ട് വിശാലിൽ നിന്ന് അത് മറച്ചു വെച്ചു. അതായിരുന്നില്ലേ നിങ്ങളുടെ ഉദ്ദേശം? വിശാലിന്റെ മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ലെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? വിശാലിന്റെ മാത്രമല്ല, ഒരാളുടെ മനസ്സ് വേദനിക്കാൻ പാടില്ല. തുടങ്ങി സാരോപദേശം. കർമ്മഫലം എന്ന് കേട്ടിട്ടില്ലേ? എന്തു കൊടുത്താലും അതേ അളവിൽ തിരിച്ചു കിട്ടും. ഒരിക്കലും ഒന്നിനെ അഹങ്കരിക്കരുത് പ്രഭാവതി. കാരണം നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഗുരുത്വാകർഷണം. എത്ര ഉയരെ പോയാലും താഴെ വീണിരിക്കും. പാർവതിയോട് ചെയ്ത മഹാപാപത്തിന് നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ഒത്താശ ചെയ്തവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചവരും എല്ലാരും അനുഭവിക്കേണ്ടി വരും. നീ പറഞ്ഞത് ശരിയാ, മഹാപാപം ചെയ്തവര് അനുഭവിക്കേണ്ടി വരും. അവരിപ്പോ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും പോലീസ് സ്റ്റേഷനിൽ വെച്ച്. വിശാല് നിന്റെ ഭാഗത്ത് നിൽക്കുന്നുള്ള ധൈര്യത്തിലല്ലേ നീ ഈ കളിയൊക്കെ കളിച്ചത്? നീ മനസ്സിലാക്കാതെ പോയൊരു സത്യമുണ്ട്. പെറ്റമ്മ വാക്ക് പാലിച്ചില്ലെന്ന് പറഞ്ഞ് ഗായത്രി ചേച്ചിയുടെ ഫോട്ടോയിലേക്ക് പോലും നോക്കാതെ വിശാല് ജീവിച്ചത് ഒന്നും രണ്ടു വർഷമൊന്നുമല്ല, 16 വർഷമാ. പക്ഷെ ഇപ്പോ ഗായത്രി ചേച്ചിയെ തൊഴുതുകൊണ്ടാ അവന്റെ ഒരു ദിവസം തുടങ്ങുന്നത്. പാർവതി അവനെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട് എന്നതിന്റെ തെളിവാണത്. പാർവതിക്ക് നൊന്താ വിശാല് ചോദിക്കാൻ വരും. പ്രഭാവതി ഒരുങ്ങിയിരുന്നു.